ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ചിക്കൻ മക്രോണിയാണ്. നാടൻ സ്റ്റൈലിലുള്ള ചിക്കൻ മക്രോണിയാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. മക്രോണി എല്ലാവർക്കും നല്ല ഇഷ്ടമായിരിക്കും അല്ലേ? മക്രോണി ഉണ്ടാക്കുന്ന ദിവസം എൻ്റെ മക്കൾക്ക് എല്ലാവർക്കും ഒരു പ്രത്യേക വിശപ്പാണ് കേട്ടോ. നിങ്ങളുടെ മക്കളും ഒക്കെ ഇങ്ങനെ തന്നെയാണോ? എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഉണ്ടാക്കുന്ന ദിവസം അവർക്കൊരു പ്രത്യേക വിശപ്പായിരിക്കും. ചിക്കൻ വെച്ചിട്ടുള്ള വിഭവമാണെങ്കിൽ അന്നത്തെ ദിവസം വിശപ്പ് കുറച്ചുകൂടി കൂടും കേട്ടോ. അപ്പം നമുക്ക് എത്രയും പെട്ടെന്ന് വീഡിയോയിലോട്ടേക്ക് പോയാലോ? മക്രോണി ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ ചിക്കൻ എടുത്തിരിക്കുന്നത് ബോൺലെസ് ചിക്കനാണ്. 400 ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി കുഞ്ഞു പീസാക്കി അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഈ ചിക്കനിലോട്ടേക്ക് നമുക്ക് ഒരു മസാല തേച്ച് കൊടുക്കാം. ഇതിനായിട്ട് ഞാൻ 1.5 ടേബിൾ സ്പൂൺ റെഡ് ചില്ലി പൗഡർ യൂസ് ചെയ്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ വിനീഗർ, 1/2 ടീസ്പൂൺ ഗാർലിക് ചതച്ചത്, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും ചേർത്ത് ചിക്കൻ നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒരു 1/2 അവർ അവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഉള്ളി, തക്കാളി, പച്ചമുളക് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞ് എടുത്തു കൊണ്ടുവരാം. ഇവിടെ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത് 5 ഉള്ളി, 2 തക്കാളി, അതുപോലെ 3 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഇത് അത്യാവശ്യം നല്ല മസാലയായിട്ടുള്ള മക്രോണിയാണ്. ഇനി നിങ്ങൾക്ക് ഇത്രയും മസാല ആവശ്യമില്ലെങ്കിൽ നിങ്ങൾ ഒരു 3 ഉള്ളി ഉപയോഗിച്ചാൽ മതിയാകും. അതുപോലെ തക്കാളിൻ്റെ എണ്ണവും കുറക്കാം കേട്ടോ. ഇപ്പം ചിക്കന് ഏകദേശം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് അരമണിക്കൂറായി. ഇനി നമുക്ക് ഈ ചിക്കന് ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റാം. ഇതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലോട്ടേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഈ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കന് അതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലാണ് ഞാൻ കുക്ക് ചെയ്തെടുക്കുന്നത് ചിക്കന്. ഇതേ സമയം തന്നെ മറ്റൊരു പാൻ വെച്ച് അതിലോട്ടേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് 1 ടേബിൾ സ്പൂൺ ഉപ്പ് ഞാൻ ചേർക്കുന്നുണ്ട്. അതുപോലെ 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. മക്രോണി വേവിച്ചെടുക്കാനുള്ള വെള്ളമാണ് ഇത്. ഇതിലോട്ടേക്ക് ഞാൻ 5 കപ്പ് മക്രോണിയാണ് യൂസ് ചെയ്യുന്നത്. മക്രോണി നമുക്കിനി ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അത് വേവാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ സമയം തന്നെ ചിക്കന് ഇടയ്ക്കിടയ്ക്ക് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തുകൊണ്ടിരിക്കണം. ഒരുപാട് ചിക്കൻ ഹാർഡാവുന്ന രീതിയിൽ കുക്ക് ചെയ്യരുത്. മക്രോണിയിൽ ചേർക്കുന്ന ചിക്കൻ എപ്പോഴും കുറച്ച് സോഫ്റ്റായിട്ട് ഇരുന്നാലാണ് നമുക്ക് ടേസ്റ്റ് ഉണ്ടാവുക. ഒരുപാട് ഡ്രൈ ഫ്രൈ ആക്കി കഴിഞ്ഞാൽ അതിന് അത്ര ടേസ്റ്റ് കിട്ടത്തില്ല. ഇപ്പം നമ്മുടെ ചിക്കനൊക്കെ പാകത്തിന് വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ടേക്ക് മാറ്റാം. ഇനി ഈ ചിക്കൻ പൊരിച്ചിട്ടുള്ള ബാക്കിയുള്ള നെയ്യുണ്ടല്ലോ, ഓയിൽ, അതിലോട്ടേക്ക് കുറച്ചുകൂടി ഓയിൽ ചേർത്തിട്ടാണ് ഞാൻ മസാല ഒക്കെ വഴറ്റിയെടുക്കുന്നത്. ഈ അരിഞ്ഞ് വെച്ചിട്ടുള്ള ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഞാൻ ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഞാൻ ഇവിടെ ഇട്ടിട്ടുള്ളത്. ആവശ്യത്തിന് ഉപ്പും ഒക്കെ ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഈ മസാല പകുതി വേവാവുന്ന സമയത്ത് നമുക്ക് ഇതിലോട്ടേക്ക് 1 ടീസ്പൂൺ ഗരം മസാലയും അതുപോലെ 1 ടേബിൾ സ്പൂൺ റെഡ് ചില്ലി പൗഡറും ചേർക്കാം. ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത് ചിക്കനിലും അതുപോലെ ഈ മസാലയിലൊക്കെ യൂസ് ചെയ്യുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ്. നിങ്ങൾ നല്ല എരിവുള്ള മുളക് പൊടിയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ കുറച്ചിടണം കേട്ടോ. ഇനി മസാലേൻ്റെതൊക്കെ പച്ചച്ചുവ മാറുന്നത് വരെ നമുക്ക് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം നമ്മുടെ മക്രോണി പാകത്തിന് വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഊറ്റി മാറ്റി വെക്കാം. നമ്മുടെ ഉള്ളി മസാല ഏകദേശം വെന്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലോട്ടേക്ക് ഇനി ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് ചേർത്ത് കൊടുക്കാം. അതുപോലെ കുറച്ച് കറിവേപ്പിലയും ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില കുറച്ചധികം ചേർക്കാം കേട്ടോ. മല്ലിയില ചേർക്കുന്നവരും ഈ മക്രോണിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതൊക്കെ ചേർത്ത് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ ആദ്യം ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച ചിക്കനില്ലേ, അതും കൂടി ഇതിലോട്ടേക്ക് ചേർത്ത് ഒന്നുകൂടി മിക്സ് ചെയ്യാം. ഇപ്പം നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ മക്രോണി വേവിച്ച അതേ പോട്ടിൽ തന്നെയാണ് കേട്ടോ ഈ മസാല ഒന്നുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വേവിച്ച് ഊറ്റി മാറ്റി വെച്ച നമ്മുടെ മക്രോണിയും കൂടി ഇതിലോട്ടേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ട് മക്രോണിയിൽ മസാല പിടിക്കുന്ന രീതിയിൽ നന്നായി മിക്സ് ചെയ്യാം. ഇപ്പം നമ്മുടെ
മക്രോണി, നാടൻ സ്റ്റൈലുള്ള മക്രോണി റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതൊരു സെർവിങ് പ്ലേറ്റിലോട്ടേക്ക് മാറ്റാം. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും എൻ്റെ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.